Dearest children and teachers, we are celebrating Onam at school today. Onam, the harvest festival, commemorates King Mahabali, who ruled Kerala and who is believed to return to Kerala during this festival. Onam signifies the annual homecoming of King Mahabali from Padala Loka. Mahabali is believed to be the most benevolent Raja of Kerala, during whose rule peace and prosperity prevailed. His reign saw no theft, no cheating, and no evils. King Mahabali was very powerful yet very kind-hearted to the people of his kingdom. Hence, the people celebrate Onam as King Mahabali's homecoming. They are reminded of the goodness when Mahabali was the king. A floral carpet, sadhya with variety dishes, and the grand boat race, Valamkali, are all the specialities of the festival. Festivals bring moments of joy in our life and make us to be together. We all keep ourselves neat and clean and make our homes clean. Dear children, you are all enthusiastic for the upcoming festival. Celebrate Onam by realizing its importance. May peace and tranquility lead us through. Let us all unite and be happy and hopeful. Wish you all, my dearest teachers and children, a very happy Onam.
കവിത പാടും തീരം കായലലകൾ പുൽകും കടുവലിയുമീവൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട് നിറപൊലിയേകാമെന്നരിയ നേരിടാ പുതുവിള നേരുന്നോരിനിയ നാടിടാ പാടാ കുട്ടനാടിൻ. എൻ്റെ കൂട്ടുകാർക്കും മിസ്സുമാർക്കും ഓണാശംസകൾ. Good morning to all respected principal, teachers and my dear friends. I wish you all a very happy Onam. Onam is a culture festival that is celebrated mostly in the southernmost state of India, which is Kerala. Onam is a festival for 10 days. By the government of Kerala, Onam has been approved as the official festival. We celebrate Onam to mark the homecoming of King Mahabali. Generally, Malayalis celebrate the festival of Onam. People celebrate Onam with a delicious food, folk dance, gaming, boating and different other activities. On that day, we get to observe the unique culture of Kerala. In August and September, Onam is celebrated. People arrange boat competition on that day. People all over the world gather in Kerala to witness the festival of Onam. Thank you. മലയാളക്കരയാകെ മണിവീണ ശ്രുതി പാടും മനസ്സിൽ തെളിയും തിരുവോണം. ഉത്രാടം ഉണരുമ്പോൾ ഉള്ളിൽ കൊതി ഉയരുന്നൊരു ഉറവിൻ നിനവാം കതിരോണം. നിറമാർന്നൊരു നിറപുഞ്ചിരി നിറപ്പറയും നിറദീപവും കനവിൽ തെളിയും പൊന്നോണം. പുഴയും പാലരുവികളും പൂവേ പൊലി പാടുമ്പോൾ ഗമ പനി സഗനി സ പനി മപ ഗമ പനി പമഗ സനി സഗമ. മലയാളക്കരയാകെ മണിവീണ ശ്രുതി പാടും മനസ്സിൽ തെളിയും തിരുവോണം. ഉത്രാടം ഉണരുമ്പോൾ ഉള്ളിൽ കൊതി ഉയരുന്നൊരു ഉറവിൻ ദിനവാം കതിരോണം. Miralo, miralo, un dito mi miralo, miralo.
തീരത്ത് മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത് പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം ഏവർക്കും എൻ്റെ ഓണാശംസകൾ. ഓണം നമ്മുടെ ദേശോത്സവമാണ്. അത്തം 10-ന് പൊന്നോണം. ഒരു ചൊല്ല് നിങ്ങൾ കേട്ടിട്ടില്ലേ? ചിങ്ങമാസത്തിലെ അത്തം പെരുന്നാൾപ്പനെ നക്ഷത്രം തുടങ്ങുകയായി ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ആഘോഷമാണ് ഓണം. ഇത് വിളവെടുപ്പിൻ്റെ ഉത്സവം കൂടിയാണ്. പണ്ട് കേരളം ഭരിച്ചിരുന്ന മഹാബലി തമ്പുരാൻ ഓണനാളിൽ നമ്മെ കാണാൻ വരുമെന്നാണ് മലയാളികളുടെ വിശ്വാസം. ഓണക്കോടിയെടുത്ത് അത്തപ്പൂക്കളമിട്ട് ഓണസദ്യ ഒരുക്കി നമുക്കെല്ലാവർക്കും മഹാബലി തമ്പുരാനെ വരവേൽക്കാം. നന്ദി, നമസ്കാരം. മാസത്തിലാണ് നമ്മൾ ഓണാഘോഷിക്കുന്നത്. 1 മുതൽ 10 വരെ നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് അത്തപ്പൂക്കളം ഇടും. നമ്മൾ കോടിയുടുത്തും ഓണസദ്യ വിളമ്പിയും നമ്മൾ ഓണം ആഘോഷിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. മിസ്സുമാർക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഓണം കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാണ്. ചിങ്ങമാസത്തിലെ തിരുവോണനാളിലാണ് ഓണം ആഘോഷിക്കുന്നത്. അത്തം മുതൽ 10 ദിവസം വരെ വീട്ടിൽ പൂക്കളം വിടുന്നു. നമ്മൾ കേരളീയർക്ക് സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും വലിയ ആഘോഷമാണ് ഓണം. പണ്ട് കേരളം ഭരിച്ചിരുന്ന ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നു. അതാണ് മഹാബലി തമ്പുരാൻ. കള്ളം ചതി ഇല്ലാത്ത ഭരണമായിരുന്നു മഹാബലിയുടേത്. ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വലിയ സന്ദേശമാണ് ഓണം നമുക്ക് നൽകുന്നത്. പൂവിളിയും പൂക്കാലവും പുലികളിയും ഒക്കെയായി മഹാബലി തമ്പുരാൻ്റെ ആ നല്ല നാളിൻ്റെ മധുര ഓർമ്മകൾ ആഘോഷിക്കുന്ന പൊന്നോണം വരവായി. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ പൊന്നോണത്തുമ്പി. മനുഷ്യരെല്ലാരും ഒന്നുപോലെ. നമസ്കാരം, ഞാൻ നിങ്ങളുടെ ഹാവിസ്. ഞാൻ 1ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കൂട്ടുകാരെ, നമുക്കിന്നൊരു ഓണപ്പാട്ട് കേട്ടാലോ? ആർപ്പോ ഇറോ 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 ഓണം വന്നോണം വന്നോണം വന്നേ ആവണിത്തേരിൽ പൊന്നോണം വന്നേ. ഓണം വന്നോണം വന്നോണം വന്നേ ആവണിത്തേരിൽ പൊന്നോണം വന്നേ. ഉത്രാട സന്ധ്യയ്ക്കു കണ്ണൊന്നു ചിമ്മി പിന്നെ തുറന്നപ്പോൾ പൊന്നോണം. ഉത്രാട സന്ധ്യയ്ക്കു കണ്ണൊന്നു ചിമ്മി പിന്നെ തുറന്നപ്പോൾ പൊന്നോണം. ഞാൻ നക്ഷത്രാപ്പി. ഓണം വന്നില്ലോ പൊന്നോണം വന്നില്ലോ. ഓണത്തപ്പൻ വിരുന്നിരിക്കും നാള് വന്നില്ലോ. ഊഞ്ഞാലിട്ടല്ലോ പൊന്നൂഞ്ഞാലിട്ടല്ലോ. ഓണപ്പാട്ട് പാടിക്കൊണ്ട് ഊഞ്ഞാലാടാലോ. ഞാനൊരു ഓണപ്പാട്ടാണ്. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കോരിയിലിട്ടല്ലോ ഉണ്ണിച്ചാലും മറന്നല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ. സന്ധി വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ. ഓണം വന്നാൽ ഉണ്ണാലിട്ടല്ലോ കോരി വിളിച്ചല്ലോ ഉണ്ണിച്ചാലും മറഞ്ഞല്ലോ.
വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഹാപ്പി ഓണം. എൻ്റെ പേര് അദ്യ ദേശ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ഓണം. വന്നേ വന്നേ ഓണം വന്നേ, പൂക്കൾ ചിരിക്കും പൊന്നോണം. വന്നേ വന്നേ ഓണം വന്നേ, പൂക്കൾ ചിരിക്കും പൊന്നോണം. ഓണ തപ്പനെ വരവേൽക്കാം, മൂഞ്ഞാലാടി രസിക്കാം. ഓണ കോടി ഉടുക്കാം, ഓണ സദ്യ ഉണ്ണാം. വന്നേ വന്നേ ഓണം വന്നേ, കേരള നാട് ഉണർന്നേ, മണ്ണും വിണ്ണും തെളിഞ്ഞേ. ഓണക്കോടിയുടുത്തു മാന മേഘ കസവാലേ, വെൺമേഘ കസവാലേ. ഓണക്കോടിയുടുത്തു മാന മേഘ കസവാലേ, വെൺമേഘ കസവാലേ. മഴവില്ലിൻ മലർമുടിയിൽ ചൂടി മധുഹാസം തൂകി, അവൾ മധുഹാസം തൂകി. ഓണക്കോടിയുടുത്തു മാന മേഘ കസവാലേ, വെൺമേഘ കസവാലേ. എല്ലാ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ ഓണാശംസകൾ. ഇന്ന് ഞാൻ പാടാൻ പോകുന്ന ഒരു പാട്ടാണ്. നമുക്ക് തുടങ്ങിയാലോ? ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ, വീട്ടിലിരുന്നാലോ. സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിങ്ങൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ലേ. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. പൂവേ പുലി പൂവേ പുലി പൂവേ പൂവേ, പൂവേ പുലി പൂവേ പൂവേ. എൻ്റെ പേര് ഫിദാൻഷ. ഞാൻ ഇന്ന് പാടാൻ പോകുന്നത് ഒരു ഓണപ്പാട്ടാണ്. മാവേലി നാടു വാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ, ആമുദത്തോടെ വസിക്കും കാലം, ആപത്തുന്നാർക്കുമില്ല താനും. നമസ്കാരം, ഞാൻ സാന്ത, 4ഡിയിൽ പഠിക്കുന്നു. കൂട്ടുകാരെ, ഒരു ഓണക്കാലം കൂടി വന്നു അല്ലേ? മഹാബലി തമ്പുരാൻ തൻ്റെ പ്രജകളെ കാണാനായി വരുന്ന ദിവസമായാണ് ഓണം കണക്കാക്കപ്പെടുന്നത്. മാത്രമല്ല, വിളവെടുപ്പിന്റെ ആഘോഷം കൂടിയാണ് ഓണം. ഈ ഓണത്തെ വരവേൽക്കാൻ നമ്മൾക്കൊരു പാട്ട് പാടാം. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മറ്റും പൂവയലിൽ, നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മറ്റും പൂവയലിൽ, നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ പൊന്നോണത്തുമ്പി. തന്നാനേ അനാനത്താനാനെ താനാനേ തന്നാനേ അനന്നത്താനന്നത്താനാനേ തന്നാനേ. എൻ്റെ പേര് നിഹാലിസ് നായർ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഞാൻ ഇന്ന് പാടാൻ പോകുന്നത് ഓണപ്പാട്ടാണ്. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, ഓടിയുടുത്തല്ലോ, ഉണ്ണി
ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ. സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്തു കളിക്കണ്ടേ. ഓണം ഓണം പൊന്നോണം രണ്ടാം നാളിതു തിരുവോണം. ഓണക്കോടിയുടുത്താലോ ഓണപ്പാട്ടുകൾ പാടേണം. ഓണസദ്യയുണ്ടിട്ട് ഓണക്കളികൾ കളിക്കണം. ഓണത്തപ്പാമാവേലി ഞങ്ങളുമുണ്ട് നിന്നൊപ്പം. ഹാപ്പി ഓണം ടു ഓൾ ഓഫ് യു. തക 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 തും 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 തക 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 തും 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 തക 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 തും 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 കമ്പാടത്തെ നാദം. ഞാൻ നിങ്ങളുടെ മാളവിക B2 എല്ലാവർക്കും ഓണം ആശംസ. പൊന്നോണത്തെ വരവേൽക്കാൻ മലയാളികളായ നാം ഒരുങ്ങിക്കഴിഞ്ഞു. സന്തോഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഈ ഓണനാളുകളിൽ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളി പൊന്നോണമായി നീ വരൂ പൊന്നോണത്തുമ്പി. പൂക്കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. പൂക്കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിരച്ചോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിരച്ചോതി. പൂനെല്ലിൻ പൊന്മല പൂമുറ്റം തോറും നീ വരൂ പൊന്നു. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞാൻ ഇന്ന് ഒരു കുഞ്ഞു ഓണപ്പാട്ടാണ് പാടാൻ പോകുന്നത്. ഒന്നാം പൂവേ ഞാനിടുവേ ഒന്നാം പൂവ് തുളസിപ്പൂ. രണ്ടാം പൂവേ ഞാനിടുവേ രണ്ടാം പൂവിത് തുമ്പപ്പൂ. മൂന്നാം പൂവേ ഞാനിടുവേ മൂന്നാം പൂവിത് മൂക്കുറ്റി. നാലാം പൂവേ ഞാനിടുവേ നാലാം പൂവിത് മുല്ലപ്പൂ. അഞ്ചാം പൂവേ ഞാനിടുവേ അഞ്ചാം പൂവ് അരളിപ്പൂ. ആറാം പൂവേ ഞാനിടുവേ ആറാം പൂവ് ആമ്പൽപ്പൂ. ഏഴാം പൂവേ ഞാനിടുവേ ഏഴാം പൂവ് താരാമ്പൂ. എട്ടാം പൂവേ ഞാനിടുവേ എട്ടാം പൂവ് തെറ്റിപ്പൂ. ഒമ്പതാം പൂവേ ഞാനിടുവേ ഒമ്പതാം പൂവ് ചെമ്പരത്തി. പത്താം പൂവേ ഞാനിടുവേ പത്താം പൂവ് അത്തപ്പൂ. 10 നിറപ്പോൾ ഞാൻ നിരത്തി അത്തപ്പൂക്കൾ ഞാനൊരുക്കി. താങ്ക് യു. ഓണം വന്നല്ലോ ഊനാൽത്തല്ലോ കോടിയെടുത്തല്ലോ ഉണ്ണിച്ചാടി മറന്നല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ. സന്ധ്യ വരുന്നുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. സന്ധ്യ വരുന്നുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. താങ്ക് യു. ഹാപ്പി ഓണം ടു ഓൾ മൈ ഫ്രണ്ട്സ് ആൻഡ് ടീച്ചേഴ്സ്. ഓണം ഓണം പൊന്നോണം രണ്ടാം നാളിത് തിരുവോണം. ഓണക്കോടി ഉടുത്താലോ ഓണപ്പാട്ടുകൾ പാടേണം. ഓണസദ്യയുണ്ടിട്ട് ഓണക്കളികൾ കളിക്കണം. ഓണത്തപ്പാമാവേലി ഞങ്ങളുമുണ്ട് നിന്നൊപ്പം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ഞാനിന്നിവിടെ
ചൊല്ലാൻ പോകുന്നത് ഒരു ഓണപ്പാട്ടാണ്. മാവേലി നാടു വാണിയിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം. ആപത്തെങ്ങാർക്കുമൊട്ടില്ല താനും, മാവേലി നാടു വാണിയിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം. ആപത്തെങ്ങാർക്കുമൊട്ടില്ല താനും, ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾക്കാനില്ല, ദുഷ്ടരെ കൺകൊണ്ട് കാണാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ, ഇല്ല പാരിൽ. മാവേലി നാടു വാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും. ഹാപ്പി ഓണം. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയെടുത്തല്ലോ, ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നല്ലോ, വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. നന്ദി. ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ, വാ, വാ. ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ, വാ, വാ. ഉത്രാടപ്പൂനിലാവേ വാ. എൻ്റെ പേര് മുഹമ്മദ് അഹിയാൻ. എല്ലാ കൂട്ടുകാർക്കും എല്ലാ ടീച്ചർമാർക്കും എൻ്റെ ഹൃദയനല്ല ഓണാശംസകൾ. നമസ്കാരം, എൻ്റെ പേര് വനിത. ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്നത് ഓണപ്പാട്ട്. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോകം പൊന്നിൻ മുത്തായി മാറ്റി പൂവയലിൽ, നീ വരൂ പാകം വാങ്ങ. പൂവിളി പൂവിളി പൊന്നോണമായി. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ പലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. മലരണി മാസത്തിൽ മാവേലി തമ്പുരാൻ വരുമെന്ന വാർത്തകൾ നേരാണോ? മുറ്റം മെനഞ്ഞതിൽ ചന്തത്തിൽ പൂവിട്ടാൽ പാതാള തമ്പുരാൻ വരുമെന്നോ? നീരാണോ നീരാണോ തുമ്പി തുമ്പി നീരാണോ, നീരാണോ നീരാണോ ചിങ്ങം പിറന്നത് നീരാണോ?
പാടാൻ പോകുന്നത് ഓണത്തെ കുറിച്ചൊരു പാട്ടാണ്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാക്കുമൊട്ടില്ലതാനും കള്ളവുമില്ല ചതിയുമില്ല എല്ലോളമില്ല പൊതിവചനം. നന്ദി, നമസ്കാരം. കാറ്റുമേലഞ്ചാറ് അപ്പൂപ്പൻ താടികൾ നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ. കാട്ടിലെ കാഴ്ചകൾ കണ്ടു മടുത്തവർ നാട്ടിൻ നിലവിൽ കൊണ്ടുനിന്നേ, നാട്ടിൻ നിലവിൽ കൊണ്ടുനിന്നേ, നാട്ടിൻ നിലവിൽ കൊണ്ടുനിന്നേ. കിന്നാരം ചൊല്ലുന്ന കാറ്റേ, പൊന്നാരം ചൊല്ലുന്ന കുയിലേ, വാ വാനൂ. കിന്നാരം ചൊല്ലുന്ന കാറ്റേ, പൊന്നാരം ചൊല്ലുന്ന കുയിലേ, വാ വാ. പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂമണിയിൽ ഇത്തിരി കാറ്റുരത്താൻ വാ വാ വാ. ഉത്രാട പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂമണിയിൽ ഇത്തിരി കാറ്റുരത്താൻ വാ വാ വാ. ഉത്രാട പൂനിലാവേ വാ. തിരുവാണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാനം കൊണ്ടേറുന്ന പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. Onam is one of the most famous cultural festivals which is celebrated every year in Kerala. It is celebrated with great joy and enthusiasm, regardless of caste, creed or religion. According to a popular legend, Onam is celebrated to welcome King Mahabali. People wear new clothes, decorate flower cups, Kotakapukam, make sweets and variety of delicacies. So, my dear friends, let's celebrate Onam, sticking to the Kozhikode code. Thank you. Happy Onam. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. മലയാള ചുണ്ടിൽ പാടുക പാടുക കുട്ടികളെ, ഓണപ്പാട്ടുകൾ പാടിയിടാം. ചൊല്ലുക ചൊല്ലുക കുട്ടികളെ, മാവേലിക്കൊരു സ്വാഗതമേ. അണിയുക അണിയുക കുട്ടികളെ, ഓണക്കോടി അണിഞ്ഞിടാം. ഉണ്ണുക ഉണ്ണുക കുട്ടികളെ, ഓണസദ്യ കഴിച്ചിടാം. കളികൾ കളികൾ കുട്ടികളെ, ഓണക്കളികൾ കളിച്ചിടാം. പാടുക പാടുക കുട്ടികളെ, ഓണപ്പാട്ടുകൾ പാടിയിടാം. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ഓണമാശംസകൾ. മലരണി മാസത്തിൽ മാവേലി തമ്പുരാൻ വരുമെന്ന വാർത്തകൾ നീരാടോ. മുറ്റം നിറഞ്ഞത് ചന്തത്തിൽ പൂവിട്ടാൽ പാതാള തമ്പുരാൻ വരുമെന്നോ. നീരാടോ നീരാടോ
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട് മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല് തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട് ഓണം ഓണം പൊന്നോണം രണ്ടാം നാളിതു തിരുവോണം ഓണക്കോടിയുടുത്താലോ ഓണപ്പാട്ടുകൾ പാടേണം ഓണസദ്യയുണ്ടിട്ട് ഓണക്കളികൾ കളിക്കണം ഓണത്തപ്പാമാവേലി ഞങ്ങളുമുണ്ട് നിന്നൊപ്പം ഓണം ഓണം പൊന്നോണം രണ്ടാം നാളിതു തിരുവോണം ഓണക്കോടിയുടുത്താലോ ഓണപ്പാട്ടുകൾ പാടേണം പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി പൊന്നോണം വന്നല്ലോ അത്തം വന്നു പിറന്നല്ലോ നീ വെറുതെ പോകരുതേ ഓണമൊരുക്കാൻ വാ തുമ്പി പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി അത്തം പത്തിനു പൊന്നോണം പുത്തൻ കോടി ഉടിക്കേണം ഉപ്പേരി പപ്പടവും പുത്തരിച്ചോറും ഉണ്ണേണം ചക്കരമാവിൽ ചില്ലുകളിൽ ഊനാലാടി രസിക്കണം മാവേലി മന്നന്റെ ഓണപ്പാട്ടുകൾ പാടേണ്ടേ പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി ഹാപ്പി ഓണം. നമസ്കാരം. പ്രതിസന്ധിയുടെ കാലത്ത് സൗഹൃദവും സാഹോദര്യവും നിലനിർത്തി പൊന്നോണം ആഘോഷിക്കാം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമസ്കാരം. പൊൻസിങ്ങത്തിലെ തിരുവോണം മലയാളികളുടെ ദേശീയോത്സവം. മഹാബലി ചക്രവർത്തിയെ വരവേൽക്കുവാനായി നാടും നഗരവും പ്രകൃതിയും ഒന്നായി ഉണർന്ന പൂക്കാലം. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സാഹോദര്യത്തിന്റെയും പങ്കുവെക്കലിന്റെയും ചില നല്ല പാഠങ്ങൾ കൂടി ഓണം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കൊറോണയോടെ കൂടിയ ഈ വർഷത്തെ ഓണവും നമുക്ക് വരവേൽക്കാം. സമൂഹത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്നവരെയും എല്ലാം നഷ്ടപ്പെട്ടവരെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ഓണം നമുക്ക് അർത്ഥവത്താക്കാം. ഈ വർഷത്തെ ഓണവും നമ്മുടെ അകത്തളത്തിൽ മാത്രം ഒതുങ്ങുമ്പോൾ പ്രത്യാശിക്കാം നല്ലൊരു നാളേക്കായി. നന്ദി. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ചിങ്ങം പിറന്നല്ലോ പൊന്നിൻ ചിങ്ങം, ചിങ്ങം തിരുവോണമാസമല്ലോ. എങ്ങും മലയാള ദേശത്തിപ്പോൾ പൊങ്ങും കുരവയും പാട്ടുകളും. പൊന്നാണി മുക്കുറ്റി പൂവിരിഞ്ഞു എന്നും നമുക്കത്ത
കുളിച്ചിടണം, രാവിലെ തന്നെ കുളിച്ചിടണം, പൂവിടാൻ നേരം പുലർന്നു കൂടാ. നാട് വണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം അബദ്ധങ്ങാക്കുമുട്ടില്ല താനും കളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം മാവേലി നാടു വണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാക്കുമുട്ടില്ല താനും. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി. ഒരുങ്ങി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു ഓണക്കാലം കൂടി വരവായി. ഓണമെന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വരുന്നത് ഓണപ്പാട്ടും ഓണസദ്യയും ഓണക്കോടിയും മഹാബലിയും ഒക്കെയാണ്. മഹാബലി ആരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പണ്ട് പണ്ട് കേരളം ഭരിച്ചിരുന്ന ഒരു നീതിമാനായ രാജാവായിരുന്നു മഹാബലി. എല്ലാ വർഷവും തന്റെ പ്രജകളെ സന്ദർശിക്കാൻ വരുന്നതിന്റെ ഓർമ്മ പുതുക്കാനായിട്ടാണ് ചിങ്ങമാസത്തിൽ നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. അത്തം മുതൽ 10 ദിവസം വരെയാണ് ഓണാഘോഷം ഉള്ളത്. ഇനി ഒരു ചെറിയ ഓണപ്പാട്ടായാലോ? മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. മലയാളക്കരയാകെ മണിവീണ ശ്രുതി പാടും മനസ്സിൽ തെളിയും തിരോണം. ഉത്രാടം ഉണരുമ്പോൾ ഉള്ളിൽ കൊതി ഉയരുന്നൊരു ഉറവിങ്ങിനവാം കതിരോണം. നിറവാർന്നൊരു നിറപുഞ്ചിരി നിറപ്പറയും നിറദീപവും കനവിൽ തെളിയും പൊന്നോണം. പുഴയും പാലരുവികളും പൂവേ പൊലി പാടുമ്പോൾ ഗമ പനി സഗനി സപനി മപ ഗമ പനി പമഗ സനി സഗമ. മലയാളക്കരയാകെ മണിവീണ ശ്രുതി പാടും മനസ്സിൽ തെളിയും തിരോണം. ഉത്രാടം ഉണരുമ്പോൾ ഉള്ളിൽ കൊതി ഉയരുന്നൊരു ഉറവിൻ ദിനവാം അതിരോണം. നമസ്കാരം. ഓണത്തിനോടനുബന്ധിച്ച് ഞാനിന്നിവിടെ ഒരു കൊച്ചു കഥയാണ് പറയുവാൻ പോകുന്നത്. വിഷ്ണു ഭഗവാന്റെ ഭക്തനായ പ്രഹ്ലാദ രാജാവിന്റെ കൊച്ചുമകനാണ് മഹാബലി രാജാവ്. അദ്ദേഹം നാട് വാഴും കാലം അവിടെ ചതിയോ കള്ളമോ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും സുഖവും സന്തോഷവും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അസുര വംശത്തിലാണ് രാജാവ് ജനിച്ചതെങ്കിലും നല്ലവനും എല്ലാവരെയും സ്നേഹിക്കുന്നവനും സഹായിക്കുന്നവനുമായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ വളരെ തന്നെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ജനങ്ങൾ മഹാബലി രാജാവിനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുകയും പറയുകയും ചെയ്തിരുന്നുള്ളൂ. ദേവന്മാരെ കുറിച്ച് അവർക്ക് ഒരു ചിന്ത പോലും ഉണ്ടായിരുന്നില്ല. അത് കണ്ട ദേവന്മാർക്ക് അസൂയ പൂണ്ടു. അവർ ഉടനെ തന്നെ ഈ വിവരം വിഷ്ണു ഭഗവാനെ അറിയിക്കുവാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ദേവന്മാരെല്ലാവരും കൂടി ചേർന്ന് വിഷ്ണു ഭഗവാന്റെ അടുത്തേക്ക് എത്തി. അപ്പോൾ ഇന്ദ്രദേവൻ പറഞ്ഞു, ഭഗവാനെ, മഹാബലി ജനങ്ങൾക്കെല്ലാം പ്രിയങ്കരനായി തീർന്നു. ഇങ്ങനെ പോയാൽ ജനങ്ങൾക്കൊന്നും ഞങ്ങൾ വേണ്ടാതെയാകും. ബാക്കി ഇപ്പോൾ മഹാബലി രാജാവിനെയാണ് ജനങ്ങൾക്കെല്ലാം ആവശ്യം. വിശ്വജിത് എന്ന മഹായാഗം മഹാബലി നടത്തുന്നത് ഞങ്ങൾ കേട്ടിരിക്കുന്നു. ആ യാഗം നടക്കരുത്. ആ യാഗം നടന്നു കഴിഞ്ഞാൽ മഹാബലി കൂടുതൽ ശക്തവാനാകും.
അപ്പോൾ വിഷ്ണു ഭഗവാൻ പറഞ്ഞു, പേടിക്കേണ്ട ഇന്ദ്രദേവ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ആലോചിക്കാം. അങ്ങനെ സമാധാനത്തോടെ തന്നെ ദേവന്മാരെല്ലാവരും കൂടി തിരികെ പോയി. അതിനുശേഷം വിഷ്ണു ഭഗവാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് കുറെ നേരം ആലോചിച്ച് അവസാനം ഒരു വഴി കണ്ടെത്തി. വാമനന്റെ രൂപത്തിൽ ഭൂമിയിലേക്ക് ചെല്ലുക തന്നെ. അങ്ങനെ വിഷ്ണു ഭഗവാൻ വാമനന്റെ രൂപത്തിൽ ഭൂമിയിലേക്ക് ചെന്നു. അപ്പോൾ യാഗം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മഹാബലി രാജാവിന്റെ ചെവിയിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, അങ്ങേ കാണുവാൻ ഒരു ബാലൻ വന്നിട്ടുണ്ട്. ഉടനെ തന്നെ മഹാബലി രാജാവ് അവിടെ നിന്ന് എഴുന്നേറ്റ് ആ ബാലന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ചോദിച്ചു, ബാല, നിനക്ക് എന്താണ് ആവശ്യം? എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചുകൊള്ളൂ, അത് ഞാൻ നിനക്ക് നൽകിയേക്കാം. അപ്പോൾ ബാലൻ പറഞ്ഞു, എനിക്ക് 3 അടി മണ്ണാണ് ആവശ്യം. അത് കേട്ടപ്പോൾ മഹാബലി രാജാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് വെറും 3 അടി മണ്ണ് മാത്രമാണോ ആവശ്യം? വേറെ എന്തു വേണമെങ്കിലും എന്നോട് ചോദിച്ചുകൊള്ളൂ, ഞാനത് നിനക്ക് നൽകിയേക്കാം. അപ്പോഴും ബാലൻ പറഞ്ഞു, എനിക്ക് 3 അടി മണ്ണാണ് ആവശ്യം. ആ സമയം ശുക്രാചാര്യർ അങ്ങോട്ടേക്ക് കടന്നു വന്നു. അപ്പോൾ രാജാവ് ചോദിച്ചു, അസുരന്മാരുടെ ഗുരുവായ ശുക്രാചാര്യരെ, ഈ ബാലൻ എന്നോട് വെറും 3 അടി മണ്ണ് മാത്രമാണ് ആവശ്യപ്പെടുന്നത്. പാവം, ഈ മഹാബലി രാജാവിനെ കുറിച്ച് അവൻ കേട്ടു കാണില്ല. അതുകൊണ്ടാണ് വെറും 3 അടി മണ്ണ് മാത്രം ആവശ്യപ്പെടുന്നത്. അപ്പോൾ ശുക്രാചാര്യര് പറഞ്ഞു, അരുത് മഹാരാജാവേ, ഈ ബാലന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കരുത്. ഇതിനകത്ത് എന്തോ വലിയ ചതിയുണ്ട്. ഉടനെ തന്നെ മഹാരാജാവ് പറഞ്ഞു, അങ്ങക്ക് എന്തു പറ്റി? ഈ ബാലൻ എന്നെ എന്ത് ദ്രോഹം ചെയ്യുവാനാണ്? പെട്ടെന്ന് തന്നെ രാജാവ് ഉത്തരവിട്ടു, ആരെവിടെ? ഈ ബാലൻ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് 3 അടി മണ്ണ് അളന്നു കൊടുക്കൂ. അപ്പോൾ ബാലൻ പറഞ്ഞു, വേണ്ട, ഞാൻ എന്റെ പാദം കൊണ്ട് തന്നെ 3 അടി മണ്ണ് അളന്നുകൊള്ളാം. അപ്പോൾ മഹാബലി രാജാവ് അത് സമ്മതിച്ചു. പെട്ടെന്ന് തന്നെ ആ ബാലൻ വളർന്നു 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 വന്നു. 1-ാമത്തെ അടി കൊണ്ട് സ്വർഗവും 2-ാമത്തെ അടി കൊണ്ട് ഭൂമിയും നരകവും വളർന്നു. 3-ാമത്തെ അടി വെക്കുവാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ആ ബാലൻ ചോദിച്ചു, മഹാരാജാവേ, 3-ാമത്തെ അടി വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാൻ ഇനി എവിടെ വെക്കും? അപ്പോൾ മഹാരാജാവ് തന്റെ വാക്ക് പാലിക്കുവാനായി തന്റെ ശിരസ് കുടിച്ചു കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, അങ്ങുന്നേ, എനിക്ക് എന്റെ പ്രജകളെ കാണുവാൻ എപ്പോഴാണ് ഒരു അവസരം ലഭിക്കുക? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസത്തിൽ പ്രജകളെ വന്ന് കണ്ടുകൊള്ളൂ. അങ്ങനെ വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി. അങ്ങനെ മാവേലി നമ്മളെ കാണുവാൻ വരുന്ന ദിവസമാണ് ഓണം. അത്തം മുതൽ 10 വരെ നമ്മൾ നമ്മുടെ വീടിന്റെ മുൻപിൽ പൂക്കളമൊരുക്കി അദ്ദേഹത്തെ വരവേൽക്കും. തിരുവോണ ദിവസത്തിൽ സദ്യ ഒരുക്കി അദ്ദേഹത്തെ ആദരിക്കും. എല്ലാ കൂട്ടുകാർക്കും എൻ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി ദൂരയിടുമലയിൽ നമുക്ക് തുഴയാനമ്പിളിത്തോണി തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ് മലയാളം പാടും നിൻ തീരത്ത് പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം മിന്നൽ പൂരം തുടിതാളം മഴയുടെ മേളം നീണ്ടു നിൽക്കും നറവനതാളം പരിചകളുടെ വേരൊളി മേളം നെഞ്ചിനു താളം നിലവിനു മേളം ഇടക്കയുക്കുമിടയിട മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല് തിരുവാവണിരാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട് തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട് തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട് മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല് തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലയോണപ്പാട്ട് പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൂവേ
ആഘോഷിച്ചിരുന്നു എന്നാണ് എൻ്റെ അമ്മൂമ്മ പറഞ്ഞിരുന്നത്. എന്തായാലും ഇപ്പോൾ 3 ദിവസമെങ്കിലും ആഘോഷിക്കും. തിരുവോണമാണ് പ്രധാനം. മഹാബലി എന്നൊരു നല്ല രാജാവ് നമ്മുടെ നാട് ഭരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ നല്ല ഭരണം കണ്ട് അസൂയ പൂണ്ട മഹാവിഷ്ണു വാമനനായി അദ്ദേഹത്തെ ചവിട്ടിത്താഴ്ത്തിയെന്ന് എല്ലാ വർഷവും തിരുവോണത്തിന് തന്റെ പ്രിയജനങ്ങളെ കാണാൻ മഹാബലി വരുന്നുണ്ടെന്നാണ് ഓണത്തിന്റെ ഐതിഹ്യം. പുത്തനുടുപ്പിട്ട് പാട്ടും ഡാൻസും ആർപ്പുവിളികളും കൊണ്ടാണ് ഓണം നാടെങ്ങും സന്തോഷത്തിലായി. അത്തപ്പൂ ഇട്ടുകൊണ്ടാണ് ഓണം തുടങ്ങുന്നത്. നമുക്കൊത്ത് സ്കൂളിൽ ഓണം ആഘോഷിക്കാൻ ഇപ്പോൾ ഈ കൊറോണ മൂലം സാധിക്കുന്നില്ല. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും വീട്ടിലിരുന്ന് ഓണം ആഘോഷിക്കാം. എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം കൂട്ടുകാരെ. ഓണം നമ്മുടെ ദേശീയ ഉത്സവമാണ്. ചിങ്ങമാസത്തിലാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. 1 മുതൽ 10 വരെ നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് അത്തപ്പൂക്കളം ഇടും. നമ്മൾ കോഴിയെടുത്തും ഓണസദ്യ വിളമ്പിയും നമ്മൾ ഓണം ആഘോഷിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ഞാൻ ഇന്നൊരു ഓണപ്പാട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. നാട്ടുപൂ തുമ്പികൾ പാട്ടുമായി എത്തുന്നു, നാട്ടിലും വീട്ടിലും ഓണം വന്നേ. അവളിപ്പൂവുകളായിരം ഓർമ്മകൾ ആ വഴി പൂത്തു നിന്നേ. ഓണം വന്നേ, തിരുവോണം വന്നേ, ഓർമ്മ തൻ പൂമണം പൂത്തു വന്നേ. കാറ്റുമായി കൂടാം കിനാക്കൾ തന്നൂയലിൽ, മാനം വരയ്ക്കും പറന്നുയരാം. കാറ്റുമായി കൂടാം കിനാക്കൾ തന്നൂയലിൽ, മാനം വരയ്ക്കും പറന്നുയരാം. മാവേലി വന്നന്റെ മണ്ണിൽ തൊടാം, നിലത്തത്തമിട്ടൊത്തു ചേർന്നോണമുണ്ണാം. എൻ്റെ എല്ലാ മിസ്സുമാർക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹായ് ഫ്രണ്ട്സ്, ഐ ആം രുത്ഷ രഞ്ജിത്ത്. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ഓണപ്പൂവേ പൂവേ പൂവേ ഓമപ്പൂവേ പൂവേ പൂവേ
നീതിരം മനോഹരത്തിരം ദൂരെ മാലരിപ്പോ ഇടാ ഇടാ അടാ. തിരുവോണ നാളിലൻ മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂന്തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ. തിരുവോണ നാളിലൻ മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂന്തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ. ഓർമ്മകളും 1000 പൂക്കളുമായി വീണ്ടും ഒരു പൊന്നോണം കൂടി. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിസ്മയ എസ് കുമാർ. ഞാനിന്നിവിടെ ഓണത്തെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ഉത്സവമാണ് ഓണം. ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള മലയാളികൾ ജാതിമത ഭേദമന്യേ ഈ ഉത്സവം ആഘോഷിക്കുന്നു. ഓണത്തെ സംബന്ധിച്ച് പല ഐതിഹ്യങ്ങളും ചരിത്ര രേഖകളും നിലവിൽ ഉണ്ടെങ്കിലും ഓണം ഒരു വിളവെടുപ്പ് അഥവാ വ്യാപാരോത്സവമെന്ന് കരുതപ്പെടുന്നു. ഓണാഘോഷ സമയത്ത് മഹാബലി കേരളം സന്ദർശിക്കുമെന്നും ഐതിഹ്യമുണ്ട്. സദ്യ, തിരുവാതിര കളി, പുലികളി, വള്ളം കളി, ഓണത്തല്ല്, ഓണവില്ല്, ഓണത്തപ്പൻ, പൂക്കളം, വടംവലി തുടങ്ങിയവ ഓണത്തിൻ്റെ പ്രധാന അനുഷ്ഠാനങ്ങളാണ്. ഐശ്വര്യത്തിൻ്റെ ഉത്സവമായ ഓണം നാം എല്ലാ വർഷവും ചിങ്ങമാസത്തിലാണ് ആഘോഷിക്കുന്നത്. എല്ലാവർക്കും സന്തോഷവും നന്മയും നിറഞ്ഞ 1000 ഓണാശംസകൾ. നന്ദി.